മരണശേഷം ഇത്തരത്തിലൊരു പ്രതികാരം സ്വപ്നങ്ങളിൽ മാത്രം. ഈ പെണ്ണ് തന്റെ മരിച്ചുപോയ ബോയ്ഫ്രണ്ടിനെ ഓർത്ത് കരയായിരുന്നു. പെട്ടെന്ന് അവൾക്ക് തുമ്മാൻ വരികയാണ്. എന്നാൽ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൾക്ക് തുമ്മാനായിട്ട് സാധിക്കുന്നുണ്ടായില്ല. അവൾ മൂക്കിൽ തൂവാലിട്ട് നോക്കുന്നു, പുട്ടുപൊടിയിട്ട് നോക്കുന്നു, എന്തിന് പെപ്പർ പൗഡർ വരെ അവൾ മൂക്കിലേക്ക് വലിച്ചു കയറ്റുകയാണ്. ഒരു രക്ഷയില്ല. ഈ ഒരു അവസ്ഥയുടെ ഭീകരത അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതിനാൽ തന്നെ അവളൊരു ഡ്രില്ലർ എടുക്കുകയാണ്. മൂക്കിലേക്കിടാനാണെന്ന് കരുതിയാൽ അല്ല, അവൾ അത് ഉപയോഗിച്ചിട്ട് ഒരു പഴയ പെട്ടി കുത്തി തുറക്കുകയാണ്. ശേഷം ബോയ്ഫ്രണ്ടിനെ ഒരു ലവ് ലെറ്റർ എടുക്കുകയാണ്. അതിനകത്തുള്ള പൂവ് കാരണം അവൾക്ക് തുമ്മൽ വരികയാണ്. അവൾ വിജയകരമായിട്ട് തന്നെ തുമ്മാണ്. എന്നാൽ അതൊരു ഒന്നൊന്നര തുമ്മലായിരുന്നു. ആ തുമ്മൽ കാരണം അവളുടെ തലച്ചോറ് വരെ മൂക്കിൽ നിന്ന് പുറത്തേക്ക് വന്നവളും അപ്പം തന്നെ മരണപ്പെടുകയാണ്. സംഭവം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവൾ ബോയ്ഫ്രണ്ടായിട്ട് തെറ്റാണ്. ആ വിഷമം താങ്ങാനാവാതെ അവൻ ആത്മഹത്യ ചെയ്യാണ്. ഇത് അവന്റെ ശാപമായിരുന്നോ അല്ലെങ്കിൽ അവന്റെ പ്രതികാരമായിരിക്കും?